കുട്ടികൾക്കും എല്ലാവർക്കും നല്ലതാണ്. ഹായ് ഫ്രണ്ട്സ്. സോ എൻ്റെ തൊണ്ടയെല്ലാം നല്ല അടിഞ്ഞിരിക്കുക, നല്ല പനിയും ചുമയും എല്ലാം ഉണ്ട്. അപ്പം ഞാൻ ഇന്നത്തെ വീഡിയോ കൊണ്ടുവന്നിരിക്കുന്നത് മമ്മി സ്ഥിരമായിട്ട് ഞങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കുന്ന ഒരു കഷായമുണ്ട്. ആ കഷായം കുടിക്കുമ്പോൾ തന്നെ നല്ലൊരു ആശ്വാസമാണ്, നല്ല തൊണ്ടയ്ക്കും ഒക്കെ നല്ലൊരു ആശ്വാസമാണ്. കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാൻ നല്ലൊരു കഷായമാണ്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് മമ്മിയുടെ അടുത്തും തന്നെ അറിയാം. അപ്പം നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലോട്ട് പോകാം. സോ അതിന് വേണ്ടിയായിട്ട് ഞങ്ങൾ ഗാർഡനിൽ തന്നെ കുറച്ച് തുളസിയും അതിൻ്റെ പൂവും എടുക്കുന്നുണ്ട്. നല്ല ഫ്രഷ് ആയിട്ട് ഞങ്ങൾ ഗാർഡനിൽ തന്നെ കുറച്ച് തുളസി ഇരിപ്പുണ്ട്. സോ അതിൻ്റെ പൂവും എടുക്കുന്ന ഏറ്റവും നല്ല, നമുക്ക് കുറച്ച് തുളസിയിലയും പൂവും എടുക്കാം. അടുത്തതായിട്ട് ഞങ്ങൾ എടുക്കുന്നത് പനിക്കൂർക്കയാണ്. പനിക്കൂർക്കയുടെ ഇല കുഞ്ഞുങ്ങൾക്കാണ് നീര് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന ഏറ്റവും നല്ല, പനിയും കഫൊക്കെ ഉള്ളപ്പം ഏറ്റവും നല്ല ഈ പനിക്കൂർക്ക. അപ്പോൾ അതിൻ്റെ ഒരു 3-4 ഇലയും കൂടി ഞങ്ങൾ ഇവിടെ എടുക്കുന്നുണ്ട് ഈ ഒരു കഷായം ഉണ്ടാക്കാനായിട്ട്. അതായത് നിങ്ങൾക്ക് കാണാം, പനിക്കൂർക്കയുടെ കുറച്ച് 3 ഇലയും പിന്നെ കുറച്ച് തുളസിയുടെ ഇലയും പൂവായിട്ട് ഞങ്ങളിവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ അടുത്തയായിട്ട് ഇതൊരു കഷ്ണം ചുക്ക്, ഈ ചുക്കും 2 സ്പൂൺ കുരുമുളക് എടുത്തിട്ടുണ്ട് ഇതിനകത്ത്. ഇത് രണ്ടും കൂടെ ഞാൻ ചതച്ചെടുക്കുകയാണ്. ഇതെൻ്റെ ഈ ഒരു പരുവം ജസ്റ്റ് ചതച്ചെടുത്തിട്ടേ ഉള്ളൂ, ഒത്തിരി അങ്ങ് പൊടിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പനിയും തൊണ്ടവേദനയും ഒക്കെ വരുമ്പോൾ ഒരു ചുക്ക് കാപ്പി പോലെ ഉണ്ടാക്കുവാണ്, ഒരു കഷായം പോലെ. അതിന് നമ്മളിടാൻ പോകുന്നത് ആദ്യം കാണിച്ചു 2 സ്പൂൺ കുരുമുളക്, കുറച്ച് ചുക്ക്, ഒരു പാത്രം വെള്ളം, ഒരു 3 ഗ്ലാസ് വെള്ളം. അതോടെ ഇത് ഇടുക. പിന്നെ ഞാൻ 2-3 പൊടിയ ഇത് പനിക്കൂർക്കയുടെ ഇലയെ നമ്മൾ ആദ്യം വെളിയിൽ നിന്ന് എടുത്തു തന്നെ പനിക്കൂർക്കയുടെ ഇലയും പിന്നെ തുളസി ഇലയും കൂടി, തുളസിയുടെ പൂവും കൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ അതിനകത്തോട്ട് കരിപ്പൊട്ടി 2-3 കഷ്ണം കരിപ്പെട്ടി. ഇനി ഇതിനകത്ത് ഇടാൻ പോകുന്നത് കരിപ്പെട്ടിയ. ഇത് നമ്മുടെ മധുരത്തിനനുസരിച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലവണ്ണം തിളച്ച് പറ്റി 1 ഗ്ലാസ് ആക്കി എടുക്കണം. വെള്ളം അടച്ച് വെച്ച് നമുക്കൊന്ന് തിളച്ച് പറ്റിയെടുക്കാം. അപ്പോൾ ഇത് നമുക്കിനി അടിച്ച് വെച്ച് ഇത് നല്ലോണം പറ്റിച്ചെടുക്കണം. 3 ഗ്ലാസ് വെള്ളം ഒഴിച്ചത്, അപ്പോൾ ഇത് നല്ലോണം പറ്റി 1 ഗ്ലാസ് ആവുന്ന വരെ നമുക്കിത് നല്ലോണം പറ്റിച്ചെടുക്കണം. പനിക്കൂർക്കയുടെ പിന്നെ എല്ലാത്തിൻ്റെയും സത്തൊന്ന് വെന്തിറങ്ങാൻ വേണ്ടിയാണ്. തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് തീ ഒന്ന് കുറച്ചിട്ട് കൊടുക്കാം. തീ ഒന്ന് കുറച്ചിട്ടിട്ട് നമുക്ക് അടിച്ച് വെച്ച് തന്നെ ഇതൊന്ന് വറ്റിച്ചെടുക്കണം. സോ ഈ സമയത്ത് ഞാൻ തീ ഒന്ന് കുറച്ച് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് നോക്കാം. ഇത് വെച്ചിട്ട് ഒരു 10-20 മിനിറ്റായി. നല്ല മണം, നല്ല കളറ്, നല്ല ഇതായിട്ടുണ്ട്. എല്ലാം ഒന്ന് വെന്തു ഉണ്ട്, ഇലയൊക്കെ ഒന്ന് വെന്തു. വെച്ചിട്ട് നമുക്ക് ഇച്ചിരി ഊറ്റിയെടുക്കാം. അതൊന്ന് സ്ട്രെയിനറിൽ വെച്ച് നമുക്ക് സ്ട്രെയിൻ ചെയ്തിട്ട് ഉണ്ട്. അത് ഞാനൊന്ന് അരിച്ച് എടുത്തു. ഇനി അത് ഒന്ന് ഒഴിച്ച് കാണിക്കാം. ഇതിൽ വേണമെങ്കിൽ കുറച്ച് കോഫി പൗഡർ കൂടി ഇട്ട് വേണമെങ്കിൽ കൊടുക്കാം. പക്ഷേ ഞാൻ അതൊന്നും ഇടുന്നില്ല. അല്ലാതെ തന്നെ കുട്ടികൾ നല്ലോണം കുടിച്ചോളും. വലിയവർക്കും കുട്ടികൾക്കും എല്ലാവർക്കും നല്ലതാണ്. അപ്പോൾ പനിയൊക്കെ ഉള്ളപ്പം ഞങ്ങളിവിടെ കുടിക്കുന്ന ഒരു കഷായമായത് കുഞ്ഞുങ്ങൾക്കും നല്ലതാണ് കൊടുക്കാനായിട്ട്. അവരുടെ ആ തൊണ്ടവേദനയും ആ കഫൊക്കെ ഒന്ന് ഇച്ചിരി ആശ്വാസം അവർക്ക് കിട്ടും. സോ പനിയുടെയൊക്കെ ഈ കാലത്ത് എല്ലാവർക്കും ട്രൈ ചെയ്യാവുന്ന ഒരു കഷായമായത്. എല്ലാവരും ട്രൈ ചെയ്തിട്ട് എൻ്റെ റിസൾട്ട് ഉണ്ടെങ്കിൽ ഷുവറായിട്ട് അതെൻ്റെ കമൻറ്റ് സെക്ഷനിൽ അറിയിക്കണം. ഇനി ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുവാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ നമുക്ക് കാണാം. അതുവരെ ടേക്ക് കെയർ, ബൈ.